ഹലോ ഫ്രണ്ട്സ്, കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. നമ്മുടെ വൈറ്റ് ഫിഞ്ചിന് ഈ രോഗം വന്നിട്ട് ഫുഡ് എടുക്കാത്തൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മെയിൽ ബേർഡ് ചത്തുപോയി അതേ അവസ്ഥയിൽ വന്നിട്ട് ശേഷം ഇതിനും അതേ രോഗം പിടിപെട്ടിരുന്നു. അതിനെ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് തുടങ്ങിയിരുന്നു. അന്നേരമാണ് വീഡിയോ ഇട്ടിരുന്നത്. ഇപ്പം ഏകദേശം ഒരു വീക്കിൻ്റെ മുകളിലായി ഇതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത്രയും സമയം നമ്മൾ ചെയ്ത ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ട്രീറ്റ്മെൻറ്റ്. പിന്നെ വന്ന അസുഖം എന്ന് വെച്ചാൽ ഇതിന് ഫുഡ് എടുക്കാതെ പാത്രത്തിൽ തന്നെ ഫുഡിൻ്റെ പാത്രത്തിൻ്റെ അരികെ തന്നെ ഉണ്ടാവും. പിന്നെ ചിറകൊക്കെ താത്തി ആകെ ഒരു ഷോക്കായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിനൊക്കെ മാറിയിട്ടുണ്ട്. ഒരു 90% റിക്കവറി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്തിരുന്നത് വെച്ചാൽ വെള്ളത്തിലൂടെയാണ് ട്രീറ്റ്മെൻറ്റ് കൊടുത്തിരുന്നത്. അപ്പോൾ ഇതിൽ കാണാം, ഇന്നലെ കൊടുത്തത് ഇഞ്ചി ഒരു കുറച്ച് ചെറിയ 2-3 കഷ്ണങ്ങളാക്കി ഇഞ്ചിയുടെ ഒന്ന് ചതച്ചിട്ട് ആ വെള്ളത്തിൽ തന്നെ ഇട്ടിട്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയുള്ള വെള്ളത്തിൽ ഇഞ്ചി ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. ഇന്ന് മാറ്റിയിട്ട് വേറെ കൊടുക്കാറുണ്ട്. അപ്പം ഡെയിലി വാക്സിനേഷൻ കൊടുക്കണം. അങ്ങനെ 2-3 ആഴ്ചയോളം കൊടുത്തുകൊണ്ടിരുന്നാൽ ആ രോഗം പോയിക്കണം. പിന്നെ ഇന്ന് നമ്മൾ കൊടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു ദിവസം മഞ്ഞൾപ്പൊടി, ഒരു ദിവസം ഇഞ്ചി വെള്ളം, പിന്നെ ഒരു ദിവസം നോർമൽ വാട്ടർ. ഇങ്ങനെ ഇടവിട്ടിട്ടാണ് നമ്മൾ കൊടുത്തത്. അങ്ങനെ ഏകദേശം ഒരാഴ്ചത്തിൻ്റെ മുകളിലായി ഇങ്ങനെ തന്നെ കൊടുക്കുന്നത്. രോഗമൊക്കെ 90% മാറി. മഞ്ഞളിട്ട വെള്ളം നല്ലോണം മിക്സ് ചെയ്യണം. അതുപോലെ ഇഞ്ചിയും ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലോണം അത് അതിൽ വെള്ളത്തിൽ എല്ലാ സ്ഥലത്തും എത്താവുന്ന രീതിയിലൊന്ന് മിക്സാക്കി ഇഞ്ചി വേണമെന്ന് ചതച്ചിട്ട് അതിൻ്റെ നീരൊക്കെ അതിൽ വെള്ളത്തിലാകുന്ന രീതിയിലായി കൊടുക്കുക. നമ്മൾ വീണ്ടും പക്ഷിക്ക് കൊടുക്കുന്നുണ്ട്, വെള്ളം വെച്ച് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ വെച്ചാൽ ഈ വീഡിയോ ഇടുന്ന സമയത്ത് ഓൾറെഡി ഇത് 100% ഇതിൻ്റെ മാറിയിട്ടുണ്ട്. ഇപ്പോൾ അതിനോടൊപ്പം കാൽസ്യം സപ്ലിമെൻറ്റും കുറച്ച് ഇതൊക്കെ കൊടുക്കുന്നുണ്ട്. ബേർഡ് കുറച്ച് വീക്കായിരിക്കുമല്ലോ. പുതിയൊരു പേരിനെ ഇതിൻ്റെ ഒരു മെയിൽ ബേർഡിനെ ഇതിനോട് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ ഇതിനെ എൻഗേജിലേക്ക് തുറന്ന് വിടണം. അപ്പോൾ ഇതെല്ലാം ഒന്ന് ക്ലീൻ ആക്കണം. ക്ലീൻ ആയിട്ടില്ല. ബേർഡ് ഇപ്പോൾ ഉള്ള വീഡിയോയിൽ 90% ആയിട്ടാണുള്ളത്. ഓക്കെ, താങ്ക് യു.